സഖാവ് പുഷ്പരാന്ത്യാഞ്ജലി അർപ്പിച്ച് പാർട്ടി പ്രവർത്തകർ പുഷ്പന്റെ മൃതദേഹം കൂത്തുപറമ്പ് രക്തസാക്ഷി മണ്ഡപത്തിലെത്തിച്ചു. വൈകിട്ട് 5 മണിയോടെ വീട്ടുവളപ്പിലാണ് സംസ്കാരം. ദീപക് ധർമ്മണം അരുൺ പാർക്കിൽ നിർച്ചിരുന്നു. ദീപക്, തണ്ടൊടിഞ്ഞിട്ടും വാടാതങ്ങനെ നിൽക്കുകയാണൊരു ചെമ്പനീർപ്പൂവ് എന്ന പാട്ടിൻ്റെ ഈരടികൾ കേൾക്കുമ്പോൾ പാർട്ടി പ്രവർത്തകരുടെ ഹൃദയം എല്ലാ കാലവും വേദനിച്ചിട്ടുണ്ട്. ആ വേദന അതിൻ്റെ പരമാവധിയിലേക്ക് എത്തുന്നു. ഏത് രീതിയിലാണ് പാർട്ടിയുടെ CPM ആ സഹന സൂര്യന് പാർട്ടിക്കാർ യാത്ര കൊടുക്കുന്നത്? ദീപക്, ആ സഹന സൂര്യന് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ആയിരങ്ങൾ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ മുതൽ കണ്ടത്. ഇന്നലെ ബേബി മെമ്മോറിയൽ, അത് കഴിഞ്ഞ് യൂത്ത് സെന്റർ. ഇന്ന് കാലത്ത് യൂത്ത് സെന്ററിലേക്ക് ഇന്നലെ രാത്രി ഇടതടവില്ലാതെ യുവാക്കൾ വിവിധ പ്രദേശത്തു നിന്ന്, വിവിധ ജില്ലകളിൽ നിന്നും എത്തുന്നവരാണ്. നമ്മൾ ഓരോരുത്തരെയും കാണുമ്പോൾ കൊല്ലത്തു നിന്ന് വന്നവർ, ഗുരുവായൂരിൽ നിന്ന് വന്നവർ, ഈ രീതിയിൽ നമ്മളോട് സംസാരിക്കുന്ന അവസ്ഥ. ഏറ്റവും ഒടുവിൽ ഇന്ന് രാവിലെ 8 മണിയോടുകൂടി യൂത്ത് സെന്ററിൽ നിന്നും യാത്ര ആരംഭിച്ച് തലശ്ശേരിയിൽ പൊതുദർശനം. തലശ്ശേരി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പുഷ്പന്റെ തട്ടകമാണ്. പുഷ്പൻ ചൊക്ലിയിലാണ്. ചൊക്ലിയുടെ തൊട്ടടുത്ത പട്ടണം തലശ്ശേരി. പഴയ പ്രവർത്തനം, പുഷ്പൻ ഏറെക്കാലം ചികിത്സയിൽ കഴിഞ്ഞ തലശ്ശേരി കോപ്പറേറ്റീവ് ആശുപത്രി. അതുകൊണ്ട് തന്നെ വലിയ ജനാരവമായിരുന്നു തലശ്ശേരിയിൽ. തലശ്ശേരിയിൽ നിന്നും മൃതദേഹം യാത്രയാവുമ്പോൾ മുഷ്ടി ചുരുട്ടി അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ ആയിരങ്ങൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ മൃതദേഹം കൂത്തുപറമ്പ് രക്തസാക്ഷി സ്തൂപത്തിലാണ്. അതായത് ഈ 30 വർഷം മുൻപ് വെടിയേറ്റു വീണ പുഷ്പൻ ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയായി പോരാളികൾക്ക് ആവേശമായി നിന്ന ആ കൂത്തുപറമ്പിൽ ഇപ്പോൾ മൃതദേഹം നിൽക്കുന്നു. ഇനി അടുത്തത് ചൊക്ലിയിലേക്കാണ്. ചൊക്ലിയിൽ ജന്മനാട്ടിൽ രാമവിലാസം സ്കൂളിൽ പ്രത്യേകം പൊതുദർശനം ഒരുക്കിയിരിക്കുന്നു. അത് കഴിഞ്ഞ് മേനപ്പുറത്തെ വീട്ടിൻ്റെ തൊട്ടരികിൽ പാർട്ടി വാങ്ങിച്ച സ്ഥലത്ത് പുഷ്പനെ അന്ത്യ അഭിവാദ്യം നൽകിക്കൊണ്ട്, റെഡ് സല്യൂട്ട് നൽകിക്കൊണ്ട് മൃതദേഹ സംസ്കാരം നടക്കും. MP ഗോവിന്ദൻ മാസ്റ്റർ CPIM കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും അവധിയെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തുന്നത്. മുഖ്യമന്ത്രി എത്തിയിട്ടില്ല. പക്ഷേ മറ്റു നേതാക്കളെല്ലാം, ഇ ജയരാജൻ തുടങ്ങിയ മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ എത്തുന്നു. KK ശൈലജ ടീച്ചർ എത്തുന്നു എന്നാണ് അറിഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാധാരണ പ്രവർത്തകർക്ക് പുഷ്പനോട് എത്രമേൽ ഇഷ്ടമുണ്ട് എന്ന് നമ്മൾ കണ്ടതാണ്. കരയുന്നത്, വിതുമ്പുന്നത്, ഒപ്പം പുഷ്ടി ചുരുട്ടി വിപ്ലവ അഭിവാദ്യങ്ങൾ വിളിക്കുന്നത്. അശ്മി, ദീപക് ധർമ്മടമാണ് വിലാപയാത്രയുടെ വിവരങ്ങൾ നൽകിയത്. അരുൺ പാർക്കിൽ കുടിച്ചിരുന്നു. അരുൺ, എന്താണ് ഇനി മുന്നോട്ടുള്ള വിലാപയാത്ര പരിപാടികൾ? എങ്ങനെയാണ് സംസ്കാര ചടങ്ങുകൾ? എത്രത്തോളം പേർ സഖാവ് പുഷ്പനെ ഒരു നോക്ക് കാണാൻ, അവസാനമായി ഒരു നോക്ക് കാണാൻ, മുഷ്ടി ചുരുട്ടി ഒരു അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ എത്തുന്നു? അരുൺ, ഹാഷ്മിദ, ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ കൂത്തുപറമ്പ് രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ തൊട്ടടുത്ത് പുഷ്പൻ്റെ മൃതശരീരം വിലാപയാത്രയുമായി എത്തിയതൊക്കെയാണ്. ആയിരക്കണക്കിന് ആളുകൾ, പാർട്ടി പ്രവർത്തകർ, CPMന്റെയും DYFയുടെയും SFയുടെയും ആയിരക്കണക്കിന് പ്രവർത്തകരുടെ പുഷ്പന് അന്തിമോപചാരം അർപ്പിക്കാൻ, അവസാനമായി ഒരു നോക്ക് കാണാൻ തൊണ്ട പൊട്ടുമുച്ചത്തിൽ മുദ്രാവാക്യങ്ങളുമായി ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുമെന്ന് എന്നുള്ളതാണ്. 20 മിനിറ്റിലധികം സമയമാണ് ഇപ്പോൾ ഈ പുഷ്പൻ്റെ വിലാപയാത്ര ഇവിടെ ഈ കൂത്തുപറമ്പ് രക്തസാക്ഷി മണ്ഡപത്തിന് തൊട്ടടുത്ത് ഈ ആളുകൾക്ക് കാണുന്നതിന് വേണ്ടി ഇവിടെ നിർത്തിയിരിക്കുന്നത്. നമുക്ക് ആ രക്തസാക്ഷി മണ്ഡപത്തിന് മുകളിൽ കാണാം ഈ DYFയുടെ ഒക്കെ കൊടികളുമായി ആയിരക്കണക്കിന് ആളുകൾ അവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഹാഷ്മി, 1994 നവംബർ 25 ഈ വെടിവെപ്പുണ്ടാവുന്ന സമയത്ത് അന്ന് ബംഗളൂരുവിൽ നിന്ന് അവധിക്ക് നാട്ടിലെത്തിയതായിരുന്നു പുഷ്പൻ. അന്ന് ജീപ്പിലൊക്കെ ഈ നമ്മൾ നേരത്തെ ഈ അന്നത്തെ ജില്ലാ സെക്രട്ടറി MM സുരേന്ദ്രനുമായി സംസാരിച്ച സമയത്ത് ജീപ്പിലൊക്കെ ആളുകൾ കയറി വരുന്ന സമയത്ത് ആ ഒരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പുഷ്പൻ ഈ ആ സമരത്തിന്, സ്വാശ്രയ സമരത്തിന് എത്തിച്ചേർന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് KK രാജീവ്, അന്നത്തെ DYFയുടെ ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന KK രാജീവൻ വെടിയേറ്റ് വീഴുന്ന സമയത്ത് പുഷ്പൻ താങ്ങിയെടുത്തു. അങ്ങനെ താങ്ങിയെടുക്കുന്ന സമയത്താണ് പോലീസ് പുഷ്പനെയും വെടിവെക്കുന്നത്. 30 വർഷക്കാലം സമയം അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് തണ്ടൊടിഞ്ഞിട്ടും തളരാതെ പുഷ്പൻ എല്ലാവർക്കും ആവേശമായി നിലകൊണ്ടു എന്ന് പാർട്ടി പ്രവർത്തകർ തൊണ്ടുപൊട്ടുമാർ ഉച്ചത്തിൽ ഇവിടെ മുദ്രാവാക്യം വിളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ കൂത്തുപറമ്പിലെ ഈ വിലാപയാത്ര ഇവിടെ പൊതുദർശനം അവസാനിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലേക്കായിരിക്കും വിലാപയാത്ര പോവുക. എന്തായാലും ആയിരക്കണക്കിന് ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അവർക്കൊക്കെ പുഷ്പനെ ഒരു നോക്ക് കാണാനുള്ള അവസരം ലഭിക്കുമോ എന്നറിയില്ല. എന്തായാലും അല്പസമയത്തിനകം തന്നെ ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഇവിടെ നിന്ന് വിലാപയാത്ര പോകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വൈകുന്നേരം 5 മണിയോടുകൂടി മേനപ്പുറം ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിന് സമീപം പുഷ്പനായി പാർട്ടി വില കൊടുത്തു വാങ്ങിയ ഭൂമിയിലായിരിക്കും പുഷ്പന് അന്ത്യയാത്രയൊരുക്കുക, അന്ത്യവിശ്രമം ഒരുക്കുക. എന്തായാലും ഇപ്പോഴും ഈ വിലാപയാത്ര ഇവിടെ എത്തിച്ചേർന്നു. ഇനി ആളുകൾ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്ന് രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വിലാപയാത്ര കടന്നുപോകും. ഹാഷ്മി, അപ്പോൾ അങ്ങനെ ഒരു ഐതിഹാസിക ചരിത്രം ഓർമ്മയാവുകയാണ്. അന്ന് മന്ത്രി MV രാഘവനെ
സംരക്ഷിക്കാനുള്ള ലാത്തിച്ചാർജ്, വെടിയൊപ്പ്, വെടിയൊപ്പിൽ പിന്നീട് സുഷുമ്ന നാടിക്കേക്കുന്ന വെടി, അതാകെ തളർത്തുന്നു 30 വർഷങ്ങളിലെ ആ കിടപ്പ്. പക്ഷേ ഓരോ പാർട്ടി പ്രവർത്തകർക്കും ഓരോ അണികൾക്കും അത് വലിയ സമരാവേശമായിരുന്നു. ആവേശം ഇനി ഓർമ്മയാകുന്നു. പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന് പറയുന്ന ആ രണഗീതം പാടാത്ത ഒരൊറ്റ CPM സമ്മേളനങ്ങൾ ഉണ്ടായിട്ടില്ല. അത് ഇനിയും തുടരും. പക്ഷേ ഓർമ്മകളിലാകും, സഖാക്കളുടെ ഓർമ്മകളിലാകും ഇനി പുഷ്പൻ്റെ മുന്നോട്ടുള്ള ജീവിതം.